ലബ്ബാദാരി മി പറഞ്ഞ അപകടം പിടിച്ച വാചകങ്ങൾ സഹോദരങ്ങളെ നിങ്ങൾ കേൾക്കുക അല്ലെങ്കിൽ അത് ചൊല്ലിയോ കൂലി കിട്ടുമോ എന്താണ് അതിന്റെ വിഷയം നാരിയത്ത് സലാത്ത് വിദഗ്ധാണോ എന്ന് ചോദിച്ചാൽ നാരിയത്ത് സലാത്തിനെ സംബന്ധിച്ച് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആളുകളെ വിശ്വസിക്കുന്നത് സലാത്തുകളുടെ കൂട്ടത്തിൽ തീർച്ചയായും ശ്രേഷ്ഠമായ സലാത്ത് നാരിയത്ത് സലാത്താണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരു വിശ്വാസം ഒന്നുമില്ല ഒരുപാട് സലാത്തുകൾ പ്രാധാന്യമുള്ള ഒരുപാട് സലാത്തുകളുണ്ട് അതിൽപ്പെട്ട ഒരു സലാത്താണ് നേരത്തെ ശ്രദ്ധിക്കണം നാരിയത്ത് സ്വലാത്താണ് സ്വലാത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് പറയുമ്പോ സമസ്ത മുസ്ലിയാർ തിരിച്ചുപടിക്കുന്നു അതാണ് ഏറ്റവും വലിയ സ്വലാത്ത് എന്ന വാദമൊന്നും ഞങ്ങൾക്കില്ല സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠതകളുള്ള ഒരു സ്വലാത്ത് അതേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ എന്ന് മുസ്ലിയാര് ലബ്ബാദാരിമിയെ തിരുത്തുന്നു ഒരു പണിയുണ്ട് ഏറ്റവും കൂലിയുള്ള സ്വലാത്തുന്നുള്ള വിശ്വാസമില്ല പിന്നെ എന്താ ഏറ്റവും പിന്നെ ഉയർന്നു നിൽക്കുന്ന സ്വലാത്തുന്നുള്ള വിശ്വാസം ഇല്ല ഈ വിശ്വാസമൊന്നും ഇല്ലാതെ സാധാരണ സ്വലാത്തുന്നുള്ള എനിക്ക് ഇത് ചൊല്ലാൻ പറ്റുമോ എന്താണ് ചൊല്ലുന്നതിന് ഒരു തകരാറുമില്ല എനിക്ക് കേൾക്കണം ഈ ശബ്ദം കേൾക്കുന്ന ജിന്നുവാദികൾ ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ലബ്ബാദാരിമിയുടെ വാദം അത് നിങ്ങളുടെ വാദമാണോ ഇത് ചൊല്ലുന്നതിന് കുഴപ്പമില്ല എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ന്യായീകരിച്ചു ആര് ജെ യു സി എന്ന ഒരു ഫൈസൽ മുസ്ലിയാരുണ്ട് ജെയുസി എന്ന് പറഞ്ഞാൽ ജിന്ന ഉലമ കോർഡിനേറ്റർ അങ്ങനെയാണ് ഫൈസൽ മുസ്ലിയാർക്ക് ഞാൻ പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് എന്തുകൊണ്ട് എന്ന് ഫൈസൽ മുസ്ലിയാരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവും കാരണം ലബ്ബാദാരിമി പറഞ്ഞതും ശരി സക്കരിയ പറഞ്ഞതും ശരി രണ്ടും രണ്ടല്ല എന്ന് പറഞ്ഞ് ജിന്നവാദത്തിൽ സക്കരിയായെയും സക്കരിയ അല്ലാത്തവരെയും തന്റെ വാദത്തെയും ഒക്കെ ഒരേ കൊടക്കീയിൽ കൊണ്ടുവരുന്ന ഇതിന്റെ ഒരു കോർഡിനേറ്ററായി നിലനിൽക്കുന്ന ആളാണ് ഫൈസൽ മുസ്ലിയാരും അതുകൊണ്ടാണ് മൂപ്പര് ചുരുക്കത്തിൽ ജെ യു സി എന്ന് ഞാൻ പേര് കൊടുത്തത് അതിന്റെ സർവ ഉത്തരവാദിത്വം എനിക്ക് മാത്രമേ ഉള്ളൂ ഈ ജെ യു സി ഫൈസൽ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് കേൾക്കാൻ ശ്രദ്ധിക്കണം സക്കരിയ സലാഖിന്റെ ഈ വിഷയത്തിലുള്ള വാദം കേൾക്കണം ഹുസൈൻ സലഫിയുടെ ഈ വിഷയത്തിലുള്ള വാദം കേൾക്കണം ഫൈസൽ മുസ്ലിയാരുടെയും ഈ വിഷയത്തിലുള്ള വാദം കേൾക്കണം ലബ്ബന്റേത് കേട്ടു അത് ചെല്ലുന്നതിന് എനിക്ക് കുഴപ്പമില്ല ബാക്കി കേട്ടോളി എനിക്കറിയില്ല ജാഹിദികളുടെ നിലപാട് എന്താണോ ഏതാണോ എന്ന് എനിക്കറിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ സ്വലാത്തും നാരിയയും ചിലതൊക്കെ ചുരുക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ചുരുക്ക് എവിടെയാണ് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അത് ചെല്ലുന്നതിന് ഒരു തകരാറില്ല എനിക്ക് അത് ചെല്ലുന്നതിന് ഒരു തകരാറില്ല എനിക്ക് അത് ചെല്ലുന്നതിന് ഒരു തകരാറില്ല എനിക്ക് മറ്റുള്ളവരെ സംബന്ധിച്ച് എനിക്കറിയില്ല ജാഹിദികളുടെ നിലപാട് എന്താണോ ഏതാണോ എന്ന് എനിക്കറിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ സ്വലാത്തും നാരിയയും ചിലതൊക്കെ ചുരുക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ചുരുക്ക് എവിടെയാണ് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല സ്വലാത്തും നാരിയയും ചിലതൊക്കെ ചുരുക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ചുരുക്ക് എവിടെയാണ് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല സ്വലാത്തും നാരിയയും ചിലതൊക്കെ ചുരുക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ചുരുക്ക് എവിടെയാണ് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇത് ആവർത്തിച്ച് കേൾപ്പിച്ചത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർക്ക് നേരെ കുതിര കയറുന്ന ജിന്നു മൗലവിമാർ സലാത്തു നാരിയയിൽ ശിർക്കുണ്ട് എന്ന് രണ്ട് ദിവസം മുമ്പ് പെരുമ്പാവൂരിൽ വെച്ച് ഹുസൈൻ സലഫി പ്രഖ്യാപിച്ചു അതിലാരും വിവാദമുണ്ടാക്കണ്ട എന്ന് എന്നാൽ ആ പെരുമ്പാവൂർ പരിപാടിയിൽ ആ പെരുമ്പാവൂർ പരിപാടിയുടെ പോസ്റ്റർ ആദ്യത്തിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നത് പോലെ രണ്ട് പോസ്റ്ററുകൾ ഈ കഴിഞ്ഞ പിന്നെ 11ാം തീയതി പെരുമ്പാവൂർ വെച്ച് നടന്ന പരിപാടിയിൽ തെറുക്കിറ 2013 എന്ന പേരിൽ ISM പരിപാടി തട്ടിയെടുത്തുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ ഒന്നാമത്തെ പോസ്റ്റർ നിങ്ങൾ കണ്ടു നോക്കൂ നൂറുദ്ദീൻ ലബ്ബാദാരിമി അതിൽ പങ്കെടുക്കുന്നു
ബാലുശ്ശേരിക്കാരനും സലഫ് അതേപോലെ തന്നെ ഹുസൈൻ സലഫിയും അതിൽ പങ്കെടുക്കുന്നു. എന്നാൽ ലബ്ബാദാരിമിയുടെ ജാരിയത്ത് ഷിർക്കിനെ കുറിച്ചുള്ള ഈ പരാമർശം വന്നപ്പോൾ തൊട്ടുടനെ രണ്ടാമത്തെ പോസ്റ്റർ ഇറങ്ങി. ആ രണ്ടാമത്തെ പോസ്റ്ററിൽ ലബ്ബാദാരിമിയുടെ പേര് ഇല്ലാതെ പോയി. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ലബ്ബാദാരിമിയുടെ പേര് പോസ്റ്ററിൽ നിന്ന് എടുത്തു മാറ്റി എന്നതുകൊണ്ട് മാത്രം ഇവിടെ പ്രശ്നം അവസാനിപ്പിക്കുമോ? ആ പരിപാടിയിലേക്ക് ഹുസൈൻ സലഫി അതിൽ നാരിയത്ത് സലാത്തിൽ ശിർക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വരും കാലത്ത് വരാനിരിക്കുന്ന ചോദ്യത്തെ ന്യായീകരിക്കാനുള്ള മുൻകൂർ ജാമ്യമെടുത്തുകൊണ്ടാണ് ഹുസൈൻ സലഫി അവിടെ പദപ്രയോഗം നടത്തിയത്. ഇൻഷാ അല്ലാ അത് നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്നതാണ്. എന്നാൽ സമസ്തയിലെ മുസ്ലിയാര്, ആ മുസ്ലിയാരാണ് ജബ്ബാദാരിമിയോട് ചോദിച്ചത്. മുസ്ലിയാര് ചോദിക്കുമ്പോ മുജാഹിദുകളിൽ നാരിയത്ത് സലാത്ത് ചെല്ലുന്നവരില്ലല്ലോ, മുജാഹിദുകൾ ചെല്ലുന്ന നാരിയത്ത് സലാത്തിനെ കുറിച്ചല്ലോ ചോദിച്ചത്, മടപൂരികൾ ചെല്ലുന്ന നാരിയത്ത് സലാത്തിനെ കുറിച്ചല്ലോ ചോദിച്ചത്, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ചൊല്ലുന്ന നാരിയത്ത് സലാത്തിനെ കുറിച്ചല്ലോ ചോദിച്ചത്, അവർക്കാർക്കും അത് ചൊല്ലാമെന്ന അഭിപ്രായമില്ലല്ലോ. ചോദ്യകർത്താവ് സമസ്തയിലെ മുസ്ലിയാരാണ്. അവർ ചൊല്ലുന്ന നാരിയത്ത് സലാത്തിനെ കുറിച്ചാണ് ലബ്ബാദാരിമിയോട് ചോദിച്ചത്. ആ ചോദ്യത്തിന് മറുപടിയാണ് ലബ്ബാദാരിമി കൊടുത്തത്. ചൊല്ലുന്നതിന് എനിക്ക് കുഴപ്പമില്ല, മുജാഹിദിന്റെ അഭിപ്രായം എനിക്കറിഞ്ഞുകൂടാ. അതോടെ ലബ്ബാദാരിമി മുജാഹിദല്ലെന്ന് സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാ, ഈ പ്രഖ്യാപനം എല്ലാ ജിന്നുവാദി മൗലവിമാരും എത്രയും വേഗത്തിൽ നടത്തിയാൽ മുജാഹിദ് പ്രസ്ഥാനം ഈ അപകടം അത് തരണം ചെയ്യുക തന്നെ ചെയ്തു, യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. നേരത്തെ ഉണ്ണീൻകുട്ടി മൗലവി മറ്റൊരു കൂട്ടർ 10 കൊല്ലം പറഞ്ഞു നടന്നു, ഇപ്പോൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞല്ലോ, അതുപോലെ. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ പരിപാടിയിലേക്ക് ലബ്ബാദാരിമിയെ വിളിച്ചു വരുത്തി സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് മിലാരിയത്ത് സലാത്തിൽ ശിർക്കുണ്ട് എന്ന് പഠിപ്പിക്കേണ്ട ഹുസൈൻ സലഫിക്കന്റെ അത് പറഞ്ഞപ്പോ ലബ്ബാദാരിമിയുടെ പേരുച്ചരിക്കാനുള്ള ധൈര്യം പോലും ഉണ്ടായില്ല. ബഹുമാന്യനായ പി കെ അഹമ്മദ് സാഹിബ് അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ, ഒരു ചാനലിന്റെ ഉദ്ഘാടനത്തിൽ ആശംസയർപ്പിച്ചു എന്ന പേരിൽ എത്ര വേദികളാ ഹുസൈൻ സലഫി അദ്ദേഹത്തിന്റെ പച്ചറച്ചി തിന്നുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്, ഹുസൈൻ സലഫി സംസാരിച്ചത്. എന്നാൽ അള്ളാഹുവിന്റെ ദീനിൽ ശിർക്ക് പ്രചരിപ്പിക്കുന്ന, നാരിയത്ത് സലാത്തിൽ ശിർക്കില്ലെന്ന് പറയുന്ന ലബ്ബാദാരിമിയുടെ പേരുച്ചരിക്കാൻ പോലും ഹുസൈൻ സലഫിയുടെ നാവിന് ധൈര്യം വന്നില്ല എന്നത് ശിർക്ക് സംഭവിച്ചപ്പോൾ ആകാശത്തിന് വീണവനെ പോലെയാണ് എന്ന് പടച്ചവൻ പറഞ്ഞത് ഇതാണ്. സഹോദരങ്ങളെ മനസ്സിലാക്കണം. കഴിഞ്ഞില്ല, ലബ്ബാദാരിമി പറഞ്ഞതിന്റെ അടുത്ത ഭാഗം കൂടി കേട്ടോളി. ഞാൻ സത്യത്തിൽ AK-47 പീരങ്കിയായിട്ടാണ് നിങ്ങളുടെ ഇപ്പൊ ഒന്ന് വിളിച്ചത്. പക്ഷെ ഞാനൊരു എന്താ പറയണ്ട, ഒരു പിന്നെ ഗാലക്സിയുടെ ചോക്ലേറ്റ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം AK-47 ലബ്ബാദാരിമിയെ ഫോൺ ചെയ്ത സമസ്തയിലെ മുസ്ലിയാരെ ഗാലക്സിയുടെ ചോക്ലേറ്റ് സമ്മാനം കൊടുക്കുന്നു. ലബ്ബാദാരിമി അതിന്റെ ഒരു കഷ്ണമെങ്കിലും സക്കരിയ സലാഹിക്കും ഹുസൈൻ സലഫിക്കും അയച്ചു കൊടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാം. സമസ്ത മുസ്ലിയാക്കൾ നിങ്ങൾക്ക് ചോക്ലേറ്റ് മാത്രമല്ല, ആ പാളയത്തിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയിട്ട് ദിവസം ഒരുപാടായി. അണികളെ പാകപ്പെടുത്തിയാൽ നിങ്ങളത് ചെയ്യും എന്ന് ഞങ്ങൾക്കറിയാം. സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഞാൻ നിങ്ങളായിട്ട് ഒരു ശരിക്കും പറഞ്ഞ 30-35 മിനിറ്റ് ഉള്ള സംസാരത്തിനുള്ള പിന്നെ മിസൈലുകളുമായിട്ടാണ് ഞാനിപ്പോ ഫോൺ വിളിച്ചത്. പക്ഷെ നിങ്ങൾ അൽഹംദുലില്ലാഹ് അള്ളാഹിന്റെ പിന്നെ ദീനീപരമായ ഒരു ഹക്ക് നിങ്ങൾ തുറന്നു പറഞ്ഞത് കൊണ്ട് ഈ വിഷയത്തിൽ നമ്മൾ വിടാറുണ്ടല്ലോ. അപ്പൊ പരമാവധി പിന്നെ അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുകയല്ലോ. അപ്പൊ നല്ല നിലക്ക് ഈ വിഷയം നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അതിൽ ശരിക്കില്ല, അതിൽ കണ്ടോ, മുസ്ലിയാര് ഗാലക്സി ചോക്ലേറ്റ് കൊടുത്തു. അപ്പോ ഇതൊരു ചതിയാണ് എന്ന് മനസ്സിലാക്കാൻ പോലും ലബ്ബക്ക് കഴിഞ്ഞില്ല. ലബ്ബ വീണ്ടും പറയാ, അതിൽ ശിർക്കുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഞാനത് സ്വീകരിക്കാം. ഒരൊറ്റ ജിന്നവാദി മൗലവിക്കും ഈ നിമിഷം വരെ ധൈര്യം വന്നിട്ടില്ല ലബ്ബാദാരിമിക്ക് അതിൽ ശിർക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സാധിച്ചില്ല. എന്നാൽ മുജാഹിദുകളായ ചുണക്കുട്ടികൾ
ഈ കേരളക്കരയിലുണ്ട് സാധാരണ മുജാഹിദ് പ്രവർത്തകർ മതി. ഇന്നലെ വല്ലപ്പുഴയിലുള്ള നമ്മുടെ ചില സഹോദരങ്ങൾ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു ജിന്നവാദി പ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ ജിന്നവാദി പ്രവർത്തകൻ പറഞ്ഞു, നാരിയത്ത് സ്വലാത്തിൽ ഷിർക്കിന്റെ ഒരു പദം പോലും ഇല്ല. നമ്മുടെ പ്രവർത്തകൻ പറഞ്ഞു, എഴുതി ഒപ്പിടാൻ തയ്യാറുണ്ടോ? പ്രവർത്തകൻ എഴുതി, അതിന്റെ താഴെ പേരെഴുതി ഒപ്പിട്ടു. ജിന്നവാദി മൗലവിയോട്, ഈ ജിന്നവാദി പ്രവർത്തകനോട് എഴുതി ഒപ്പിടാൻ പറഞ്ഞപ്പോൾ മറ്റൊരുത്തൻ കൈപിടിച്ചു. ഫോൺ കോളുകൾ പോയി പല കേന്ദ്രങ്ങളിലേക്കും. ഏത് ഇഫ്രീത്തിന്റെ സഹായമാണ് കിട്ടിയത് എന്നറിഞ്ഞുകൂടാ, ഒപ്പിടരുത് എന്ന നിർദ്ദേശം കിട്ടി, ഒപ്പിട്ടില്ല. എന്താ പറഞ്ഞത്? നാരിയത്ത് സ്വലാത്തിൽ ശിർക്കിന്റെ ഒരു വാക്ക് പോലും ഇല്ല എന്ന് പറയാൻ അതിന്റെ അപകടം മനസ്സിലായി നിങ്ങൾക്ക്? രണ്ടാഴ്ചയെ നാരിയത്ത് സ്വലാത്തിന്റെ വിവാദം വന്നിട്ടുള്ളൂ. ഈ രണ്ടാഴ്ചയിൽ ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ദാരിമി പ്രഖ്യാപിച്ചു, സക്കരിയ ന്യായീകരിച്ചു, ഫൈസൽ മുസിലാർ അതിനെ ഒരു താത്വികമായ ഒരു പിന്തുണ നൽകി. അപ്പോഴേക്കിനും സർവ ജിന്നുവാദി പ്രവർത്തകരും അത് ആദർശമായി സ്വീകരിച്ചു. ഇതാണ് തഖ്ലീദ്, ഇതാണ് തഖ്ലീദ്. ഒരൊറ്റ കുട്ടിക്ക് പോലും ചിന്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് നാരിയത്ത് സ്വലാത്ത്? എന്താണ് നാരിയത്ത് സ്വലാത്ത്? വിശദീകരിക്കാൻ എന്റെ മുമ്പിൽ സമയത്തിന്റെ പരിമിതിയുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിലൂടെ ശിർക്കുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താമെന്നാണല്ലോ. ഏതെങ്കിലും ജിന്നുവാദി പ്രവർത്തകൻ ഇത് കേൾക്കുന്നുവെങ്കിൽ റെക്കോർഡ് ചെയ്ത് ലബ്ബാദാരിമിക്കയച്ചു കൊടുക്കണം. നാരിയത്ത് സ്വലാത്തിൽ ശിർക്കുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ വെച്ചുകൊണ്ട് വളരെ കൃത്യമായി സ്ഥാപിക്കാൻ ഖുർആൻ പ്രമാണമായി അംഗീകരിക്കുന്ന മുജാഹിദുകൾക്ക് സാധിക്കും. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറഞ്ഞ് പിന്നീട് നാരിയത്ത് സ്വലാത്തിൽ തുടരുന്നത് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു. എന്താണ് അർത്ഥം? സമസ്തക്കാരിൽ തന്നെ കൊടുത്ത അർത്ഥം ഞാൻ വായിക്കട്ടെ. അദ്ദേഹത്തെ കൊണ്ട് പ്രയാസങ്ങൾ മാറും. ആരെ കൊണ്ട്? നബിയെ കൊണ്ട്, മുഹമ്മദ് നബിയെ കൊണ്ട് പ്രയാസങ്ങൾ മാറും. വതംഫരിജ് ബിഹിൽ ഖുറബ്, അദ്ദേഹത്തെ കൊണ്ട് ദുരിതങ്ങൾ നീങ്ങും. ആരെ കൊണ്ട്? മുഹമ്മദ് നബിയെ കൊണ്ട് ദുരിതങ്ങൾ നീങ്ങും. അദ്ദേഹത്തെ കൊണ്ട് ആവശ്യങ്ങൾ നിറവേറും. നമ്മുടെ ആവശ്യങ്ങൾ മുഹമ്മദ് നബിയെ കൊണ്ട് നിറവേറും. അദ്ദേഹത്തെ കൊണ്ട് ആഗ്രഹങ്ങൾ സഫലീകരിക്കും. ഇനിയുമുണ്ട് വിശദീകരിക്കാൻ. എന്നാൽ അപകടം പിടിച്ച ഈ നാല് പദങ്ങൾ, നബിയെ കൊണ്ടാണ് പ്രയാസങ്ങൾ മാറുന്നത്, നബിയെ കൊണ്ടാണ് ദുരിതങ്ങൾ നീങ്ങുന്നത്, നബിയെ കൊണ്ടാണ് ആവശ്യങ്ങൾ നിറവേറുന്നത്, നബിയെ കൊണ്ടാണ് ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നത് എന്ന് ചൊല്ലി പറയുന്ന നാരിയത്ത് സ്വലാത്തുകാരൻ പ്രവാചകനെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നത്. ആ നാരിയത്ത് സ്വലാത്തിൽ ശിർക്കുണ്ടോ എന്ന് ആയത്തിലേക്ക് പോവേണ്ടതില്ല മുജാഹിദ് പ്രവർത്തകന്, ഹദീത്തിലേക്ക് പോവേണ്ടതില്ല മുജാഹിദ് പ്രവർത്തകന്. എന്നാൽ സമസ്തയുടെ ആദർശം മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി കടന്നു വന്ന ഒരു ദാരിമി മുജാഹിദുകളുടെ പേരിൽ വേദികൾ പങ്കിട്ടുകൊണ്ട് നാരിയത്ത് സ്വലാത്തിൽ ശിർക്കുണ്ടെന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തെളിയിച്ചു തന്നാൽ അംഗീകരിക്കാമെന്നല്ലേ പറയുന്നത്? എന്നാൽ കേൾക്കണം, എഴുതി വെക്കണം. വിശുദ്ധ ഖുർആനിലെ ആറാമത്തെ അധ്യായം സൂറത്ത് അൻആം, ആ സൂറത്ത് അൻആമിലെ 63 64 ആയത്തുകൾ വളരെ കൃത്യമായി പഠിച്ചോ. ഖുൽ മൈ യുനജീകും മിൻ ളുലുമാത്തിൽ ബർരി വൽ ബഹർ തദ്ഊനഹു തളറുഅൻ വഖുഫിയ. വളരെയധികം രഹസ്യമായി കൊണ്ടും അതേപോലെ തന്നെ ആത്മാർത്ഥമായി കൊണ്ടും വിനയത്തോടെയും ഏതൊരുത്തനാടാണോ കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചോദിക്കുന്നത്, ആ ആളെ ലൈൻ അഞ്ചാനാമിന്നാദികി, ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ലനകൂനന്നമിനശാക്കിരീൻ, ഞങ്ങൾ നന്ദി ചെയ്യുള്ളവരായിക്കൊള്ളാം എന്ന് പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ആ ആളെക്കുറിച്ച് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക. പ്രവാചകരെ താങ്കൾ പറയുക, അല്ലാഹു യുനജീകും മിൻഹാ, കരയിലെയും കടലിലെയും അന്ധകാരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നത് അല്ലാഹുവാണ്. കഴിഞ്ഞില്ല. വമിൻ കുല്ലി കർബിൻ, വമിൻ കുല്ലി കർബിൻ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും,
എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നത് അല്ലാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നാരിയത്ത് സലാത്തുകാരൻ പറയുന്നു, വതം ഫറജ് ബിഹിൽ ഖുറബു, നബിയെ കൊണ്ടാണ് ദുരിതങ്ങൾ നീങ്ങുന്നത്. അല്ലാഹ് പറയുന്നു, വമിൻ കുല്ലി കർബിൻ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നവൻ അല്ലാഹാണ് എന്ന് പടച്ചവൻ ഖുർആനിൽ പറയുമ്പോൾ ലബ്ബാദാരിമി നാരിയത്ത് സലാത്തുകാരനെ ന്യായീകരിച്ചുകൊണ്ട് വതം ഫറജ് ബിഹിൽ ഖുറബു എന്ന ആ വാചകമുള്ള നാരിയത്ത് സലാത്തിൽ ശിർക്കുണ്ടെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ കണ്ണുകൾക്കും കാതുകൾക്കും സീലിടപ്പെട്ടിരിക്കുന്നു. അത് ഖുർആനിന്റെ വാചകമാണ്. ഇത് പറഞ്ഞിട്ട് എന്താ അല്ലാഹ് പറഞ്ഞത്? എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നവൻ അല്ലാഹാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പടച്ചോൻ പറഞ്ഞു, സുമ്മഅൻതും തുശ്രികൂൻ, എന്നിട്ട് പിന്നീട് നിങ്ങൾ ശിർക്ക് ചെയ്യുന്നു. എല്ലാ ദുരിതത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നവൻ അല്ലാഹുവാണ് എന്ന് പടച്ചവൻ ഖുർആനിൽ പറയുമ്പോ നാരിയത്ത് സലാത്തുകാരൻ 27-ന്റെ രാവിന്റെ അന്ന് പാടത്തിരുന്നു കൊണ്ട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും റസൂലുള്ള നീക്കിത്തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നാരിയത്ത് സലാത്ത് ചെല്ലുമ്പോൾ അത് ചെല്ലുന്ന കൂട്ടത്തിലെ ഒരു മുസ്ലിയാര് ദാരിബിയോട് ചോദിച്ചപ്പോൾ അതിൽ ശിർക്കില്ല, അത് ശിർക്ക് കണ്ടെത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്ന് ഒരു മുസ്ലിയാർ പറയുന്നു. അതിനെ മറ്റു ജിന്നുവാദി മുസ്ലിയാക്കന്മാർ ന്യായീകരിക്കുന്നു. രണ്ടാമത്തെ തെളിവ് പിടിച്ചോ, വിശുദ്ധ ഖുർആനിലെ 65-ാമത്തെ അധ്യായം സൂറത്തു തലാഖ്, ആ സൂറത്തു തലാഖിലെ 3-ാമത്തെ വചനത്തിന്റെ അവസാന ഭാഗം, വമയ്യ തവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, വമയ്യ തവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. അതേപോലെ തന്നെ വമയ്യ തഖില്ലാഹ് യജ്അൽ ലഹു മഖ്റജ, രണ്ടാമത്തെ ആയത്ത്, വയർസുഖു മിൻ ഹൈത്തു ലാ യഹ്തസിബ് വമയ്യ തവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു, 3-ാമത്തെ ആയത്ത്. ഈ ആയത്ത് വിശദീകരിച്ച് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാ വമയ്യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ എന്ന ഭാഗം വിശദീകരിച്ചു കൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാ വിശദീകരിക്കുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ശ്രദ്ധിക്കണം, അതാണ് മൻഹജു സലഫ്, സലഫി ആദർശ സംരക്ഷണ വേദി എന്ന് പേര് വെച്ചാൽ പോരാ. സലഫികൾ എന്ന് പറഞ്ഞതുകൊണ്ട് സലഫികളാവുകയില്ല. സലഫിയത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കലാണ് മൻഹജു സലഫ് എന്ന് പറയുന്നത്. ഈ ആയത്ത് വിശദീകരിച്ചു ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി. ആരുടെ വിശദീകരണം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വമയ്യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, ആരെങ്കിലും പടച്ചവനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അല്ലാഹു അവന് പുതിയ പുതിയ കവാടങ്ങൾ, പ്രതിവിധികൾ പടച്ചവനെ മുൻപിൽ തുറന്നു കൊടുക്കും, കാണിച്ചു കൊടുക്കും എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് പറഞ്ഞു, യുൻജീഹി മിൻ കുല്ലി കർബിൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ബോധ്യപ്പെടൂലല്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ബോധ്യപ്പെടൂല. ജിന്നിനോടുള്ള ഇസ്തിആനത്തിൽ വസീലത്ത് ശിർക്കുണ്ട് എന്നതിന് കള്ള ആയത്തോതിയിട്ട് നാവനങ്ങാത്ത ഹുസൈൻ സലഫി, താങ്കൾക്ക് ബോധ്യപ്പെടുകയില്ല, താങ്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ലബ്ബാദാരിമിക്ക് സാധിക്കുകയില്ല. എന്നാൽ അല്ലാഹുവിന്റെ ഖുർആനിനെ വിശദീകരിച്ച് സഹാബത്ത് മനസ്സിലാക്കി, യുൻജീഹി, ഒരു മനുഷ്യനെ പടച്ച തമ്പുരാൻ രക്ഷിക്കും, മിൻ കുല്ലി കർബിൻ, എല്ലാ ദുരിതങ്ങളിൽ നിന്നും. നാരിയത്ത് സലാത്തുകാരൻ പറയുന്നു, അല്ലദീ തംഫരിജു ബിഹിൽ ഖുറബ്, ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്, ദുരിതങ്ങളിൽ നിന്ന് അകറ്റുന്നത് അത് നബിയെ കൊണ്ടാകുന്നു. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞതിന് ഇബ്നു അബ്ബാസ് മനസ്സിലാക്കി, യുൻജീഹി മിൻ കുല്ലി കർബിൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും, ദുനിയാവിലും ആഖിറത്തിലും കഴിഞ്ഞില്ല. സഹോദരങ്ങളെ മനസ്സിലാക്കണം, വിശുദ്ധ ഹദീസ് ഗ്രന്ഥങ്ങൾ ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹ് എടുത്തു പരിശോധിക്കുക. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്നു, അദ്ദേഹം പറയുന്നു, ഫൈനി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് ഞങ്ങൾ കേട്ടു, റസൂൽ പറഞ്ഞു, മൻ സറഹു അൻ യുൻജിയല്ലാഹു മിൻ ഖുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ ദുരിതങ്ങളിൽ നിന്നും അല്ലാഹു ഒരുത്തനെ രക്ഷിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ. നാരിയത്ത് സ്വലാത്തുകാരന്റെ വാദപ്രകാരം എന്ത് ചെയ്യണം? നാരിയത്ത് സ്വലാത്ത് ചൊല്ലണം. എന്നാൽ അല്ലാഹു ദുനിയാവിലും പരലോകത്തിലും അവനെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന റസൂൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? ഫൽ യുനഫിസ് അൻ മുഅസിരിൻ,
അവൻ പ്രയാസപ്പെടുന്നവന്റെ പ്രയാസത്തെ നീക്കിക്കൊടുക്കട്ടെ എന്ന പരലോകത്ത് ദുരിതത്തിൽ നിന്ന് പടച്ചവൻ അവനെ കാക്കും. ഔ യലാ അൻഹു, അതല്ലെങ്കിൽ അവനിൽ നിന്നും ആ ദുരിതം അത് ഇല്ലായ്മ ചെയ്യാൻ അതിനുള്ള പരിഹാരം, അവ ഭൗതികമായ പരിഹാരം അവൻ ചെയ്തു കൊടുക്കട്ടെ. ഇതാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞില്ല, ഹദീത് ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. സഹീഹ് മുസ്ലിമിൽ ബാബു ദുആഉൽ കർബ് എന്നൊരു അധ്യായം തന്നെ നമുക്ക് കാണാൻ കഴിയും. കർബ്, ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന പ്രാർത്ഥന, അതാണ് അധ്യായത്തിന്റെ പേര്. എന്നിട്ട് നാരിയത്ത് സ്വലാത്തുകാരൻ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഈ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ റസൂൽ എന്നാണ് പഠിപ്പിച്ചത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാം, ദുരിതങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹുവിന്റെ റസൂല് പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹ് റബ്ബു സമാവാത്തി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇത് ദുരിതങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ചൊല്ലാൻ വേണ്ടി പറയാറുണ്ട്. ഉണ്ടോ നാരിയത്ത് സലാത്തിൽ ശിർക്ക്? അടുത്ത വാചകം എന്താ? വതുഖുലാബിൽ ഹവായിജോ, അദ്ദേഹത്തെ കൊണ്ടാണ് ആവശ്യങ്ങൾ നിറവേറുന്നത്, അദ്ദേഹത്തെ കൊണ്ടാണ് ആവശ്യങ്ങൾ നിറവേറുന്നത്. സഹോദരങ്ങളെ, പ്രവാചകനെ കൊണ്ടല്ല ഒരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. ഒരാവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് മനസ്സിലാക്കിയിട്ടില്ല. സഹാബത്ത് മരിച്ചു കിടക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഖലീഫാരായിരിക്കണം എന്ന വിഷയത്തിൽ ഒരു സഹാബികൾക്കിടയിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലിയ ആവശ്യം അവരുടെ മുമ്പിലുണ്ട്. ആരായിരിക്കണം ഖലീഫ? ഒരൊറ്റ സഹാബിയും നബിന്റെ അടുക്കലേക്ക് പോയില്ല, നബിയോട് ചോദിച്ചില്ല, നബി പരിഹരിക്കുമെന്നവർ വിശ്വസിച്ചില്ല. എന്നാൽ നാരിയത്ത് സലാത്തുകാരൻ ചൊല്ലിപ്പഠിപ്പിക്കുന്നത് നബിയെ കൊണ്ടാണ് ദുരിതങ്ങൾ നീങ്ങുന്നത് എന്നാണ് പഠിപ്പിക്കുന്നത്. എത്രയെത്ര സംഭവങ്ങളുണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചോ, നാരിയത്ത് സലാത്തുകാരൻ ചൊല്ലുന്ന വാചകങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, സൂറത്ത് അഅ്റാഫിലെ വചനം, ഖുൽ ലാ അംലിക്കു ലിനഫ്സീ നഫ്അം വലാ ദറ്റാ ഇല്ലാ മാശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാലല്ലാതെ എനിക്കൊരു നന്മ വരുത്താനോ ഒരു തിന്മയെ തടുക്കാനോ എനിക്കൊരിക്കലും തന്നെ ഉടമപ്പെടുത്താൻ എനിക്ക് സാധ്യമല്ല. എനിക്ക് സ്വന്തമായി ഒരു നന്മ വരുത്താൻ ഒരു തിന്മയെ തടുക്കാൻ എനിക്കൊരിക്കലും സാധ്യമല്ല. വലൗ കുന്തു അഅലമുൽ ഗൈബ, അദൃശ്യമെങ്ങാനും എനിക്കറിയുമെങ്കിൽ, ലിസ്തഗ്ഫർതു മിനൽ ഖൈരി, നന്മ ഞാൻ വർദ്ധിപ്പിക്കുമായിരുന്നു. വമാ മസ്സനിയസ്സൂ, ഒരു തിന്മയും എന്നെ ബാധിക്കുമായിരുന്നില്ല. ഈ ആയത്ത് റസൂലിനെ കൊണ്ട് ഓതിപ്പിച്ചു അല്ലാഹു. ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് ഇമാം ഖുർത്തുബി റഹ്മഹുള്ള അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വളരെ കൃത്യമായി വിശദീകരിച്ചു. എന്താണ് സഹോദരങ്ങളെ, എന്താ ഇമാം ഖുർത്തുബി പറഞ്ഞത്? ഫൈസൽ മുസ്ലിം വായിച്ച പോലെയല്ല. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ള പറഞ്ഞു, ഐ ലാ അംലിക്കു, അഥവാ എനിക്ക് സാധ്യമല്ല, അൻ അജ്ലിബ ഇലാ നഫ്സീ ഖൈറാ, ഒരു നന്മ എനിക്ക് ചെയ്യാൻ, എനിക്കൊരു നന്മ വരുത്താൻ എനിക്ക് സാധ്യമല്ല. വലാ ദുഫ അൻഹാ ശർറാ, ഒരു തിന്മ തടുക്കാനും എനിക്ക് സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് നാരിയത്ത് സലാത്തുകാരൻ വതുഖുലാബിൽ ഹവായിജു എന്ന് പറയുന്നത്, ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നത് നബിയെ കൊണ്ടാണ് എന്ന് തുടർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, വതുനാലു ബിഹിർ റഹായിബു, ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നത് നബിയെ കൊണ്ടാണ്. ശുദ്ധമായ ശിർക്കിന്റെ വചനം, എവിടെയാ തെളിവ്? സൂറത്ത് അംഫാലിലെ മൂന്നാമത്തെ ആയത്തെടുത്തോ, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വൈദാ തുലിയത് അലൈഹിം ആയാതു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഈ ആയത്തിന്റെ അവസാന ഭാഗം വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി, ലാ യർജൂന സിവാ, അല്ലാഹുവിൽ നിന്നല്ലാതെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. വലാ യഖ്സുദൂന ഇല്ലാ ഇയ്യാ, അല്ലാഹുവിൽ നിന്നല്ലാതെ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല.
ولا يطلبون الحوائج إلا منه പടച്ചവനോടല്ലാതെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ചോദിക്കുകയുമില്ല. വതനാലുബിഹി റഗായിബു എന്നാണ് ഹാരിയത്ത് സലാത്തുകാരൻ പറഞ്ഞത്. ഇമാം ഖുർത്തബി പറയുന്നു, വലാ യർഗബൂന ഇല്ലാ ഇലൈഹി, അള്ളാഹുവിനോടല്ലാതെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി അപേക്ഷിക്കുകയില്ല, തേടുകയില്ല, സാധ്യവുമല്ല. എത്രയെത്ര ആയത്തുകൾ അള്ളാഹു സമദി എന്ന ആയത്തിന് വിശദീകരിച്ചു. ആയത്തിന് വിശദീകരിച്ച് ജലാലൈനിയിൽ സമസ്തക്കാരൻ പോലും അംഗീകരിക്കുന്ന ജലാലൈനിയിൽ പറഞ്ഞു, ഈ അല്ലാഹു സമദ് എന്നതിന്റെ വിവക്ഷ അൽ മഖ്സൂദു ഫിൽ ഹവായിജി അലദ്ദവാം, ഏത് സന്ദർഭത്തിലും ഏത് സാഹചര്യത്തിലും ആവശ്യ നിർവഹണത്തിന് വേണ്ടി പടച്ചവനെ ഉദ്ദേശിക്കുക എന്നാണ് നാരിയത്ത് സലാത്തുകാരൻ പറഞ്ഞതോ. വതനാലു ബിഹിർ റഹായിബു, ശിർക്കുണ്ടോ സഹോദരങ്ങളെ? വളരെ കൃത്യമായി ശിർക്കിന്റെ വാചകങ്ങൾ നാരിയത്ത് സലാത്തിലുണ്ട് എന്ന് ഖുർആനിലൂടെ ഹദീത്തിലൂടെ അഖിലു സുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോ ലബ്ബാദാരമി പറഞ്ഞത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് നെറ്റുകളിൽ വളരെ വ്യാപകമായി പ്രചരണം. ഫൈസൽ മുസ്ലിയാര് പറഞ്ഞു, അത് മുസ്ലിയാര് സംസാരത്തിന്റെ ഒരു ചെറിയ ഭാഗം കട്ടുമുറിച്ച്, അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗപ്പദ, കട്ടുമുറിച്ച് യൂട്യൂബിൽ ഇട്ടതാണ്. ലബ്ബനത്തിനൊന്ന് വിളിച്ചെന്ന് ഉറപ്പുവരുത്ത. അങ്ങനെ വിളിച്ചു ലബ്ബാദാരിയെ വിളിച്ചു. ഈ നേരത്തെ പോലെ നമ്മൾ ഈ നാരിയ സലാത്തിനെ സംബന്ധിച്ച് ഹുസൈൻ സലഫിയുടെ ഒക്കെ ഒരുപാട് നമ്മുടെ പ്രഭാഷണങ്ങളുള്ള നാരിയ സലാത്ത് ചിർക്കാണ് എന്നാണ് നമ്മൾ പണ്ടുപോലെ പറയുന്നത്. ഈ നാരിയ സലാത്ത് ചിർക്കാണെന്ന് തന്നെ ഹുസൈൻ സലഫി പറയാറുണ്ടോ? ആ ഹുസൈൻ സലഫി പിന്നെ നരകത്തിലേക്കുള്ള നാറിലേക്കുള്ള സലാത്ത് എന്നാ പറയുന്നത്? അത് ബിദഅത്താണെന്നുള്ള അർത്ഥത്തിലല്ലേ? ബിദഅത്താണെന്നല്ല, അത് ശിർക്കാണെന്നാണെങ്കിലും ശിർക്ക്. ഞാൻ പറഞ്ഞത് അതിൽ ശിർക്ക് കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞത് അതിൽ ശിർക്ക് കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞത് അതിൽ ശിർക്ക് കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. ആരെങ്കിലും അതിൽ കണ്ടോ? വീണ്ടും ന്യായീകരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ മറുപടി. അതാണ് മറ്റേ വന്നിരിക്കുന്നത്. അല്ല, അതാ ഞാൻ ചോദിച്ചത്. അപ്പം മൗലവിക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. വലിയൊരു വിവാദമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അതാ ചോദിച്ചത്, മൗലവി അന്നേരം അത് ശിർക്കാണെന്ന് പറയത്തില്ല. അത് സംഭവം ശരിയാന്നേ അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് വന്നത് അത് ശരിയാണ് എന്ന് ഒരു പ്രവർത്തകൻ വിളിച്ച് ഉറപ്പുവരുത്തി. പിന്നീട് പറഞ്ഞ എന്താ അറിയോ, അത് ശിർക്കല്ല, അത് നബിനെ കുറിച്ചുള്ള മദ്ഹാണ്, നബിനെ കുറിച്ചുള്ള മദ്ഹാണ് നാരിയത്ത് സലാത്തിൽ. ആ വാദത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുമെങ്കിൽ, നേരത്തെ നൗഷാദ് അഹ്സനി പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ ഇർത്തകബത്ത് ചൊല്ലിപ്പിക്കുന്നു. ആ ഇർത്തകബത്തുകൾ ചൊല്ലേണ്ടി വരും. കാരണം മങ്കൂസ് മൗലൂദിൽ നബിനെ കുറിച്ച് പറയുന്ന മദ്ഹുകളുണ്ട്. ഈ വാദമനുസരിച്ച് മങ്കൂസുകാരൻ പറഞ്ഞത് മുഴുവനും റസൂലുള്ളയുടെ മദ്ഹാക്കി പറയാം. മദ്ഹാണെന്ന് ആ ബാഗുടിയും കേട്ടോളി. അത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രാർത്ഥനയില്ല. അള്ളാഹുവിനോടാണ് പ്രാർത്ഥന. റസൂലിനോട് പ്രാർത്ഥനയില്ല. അത് ശരി. ഇല്ല, നമ്മൾ തുടങ്ങുന്നത് തന്നെ അങ്ങനെ ഉണ്ടല്ലോ. ദുരിതങ്ങൾ മാറുന്നത്, ദുരിതങ്ങൾ മാറുന്നത് നബി മുഖേനയാണ്. നബി മുഖേന എന്ന് പറയുമ്പോ അവിടെ മധ്യസ്ഥം വരുന്നില്ലേ? ആ നബി മുഖേനയല്ലേ നമുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേനയാണോ നമ്മുടെ ദുരിതങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മാറുന്നത്? പിന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, നബി എനിക്ക് കടം കൊണ്ട് നിർത്തില്ല. നബി ജീവിച്ചിരിക്കുമ്പോഴേ, അതിനെതിരെ ജീവിത മരിച്ചുപോയ നബിയുടെ കാര്യമില്ല. മരിച്ചുപോയ നബി ആ പ്രാർത്ഥന നമ്മൾ ഇപ്പൊ സ്വീകരിച്ചാലും നബി മുഖേന പറഞ്ഞു പഠിപ്പിച്ചത് ആയല്ലേ? അല്ല, നബി ഇപ്പൊ നമ്മൾ ചെയ്തു. ഞാൻ യഥാർത്ഥത്തില് ഞാൻ ചോദിച്ചിരുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബിയോട് ഒരാൾ എന്നിട്ട് മഴ പെയ്യിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു, അത് ഓക്കെ. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖാന്തരമാണ് മഴ പെയ്യുന്നത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഇപ്പോഴും അത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാല് അത് യഥാർത്ഥം നബിയുടെ മദ്ഹാണ്. നബിയുടെ മദ്ഹാണ് ആ പറയുന്നത്. അതായത് എങ്ങനെയുള്ള, അപ്പോ അതൊക്കെ നബിയെ കുറിച്ചുള്ള മദ്ഹ, ദുരിതങ്ങൾ നീക്കുന്നത് നബിയെ കൊണ്ടാണ്, നബി മുഖേനയാണ്, നബി മുഖേനയാണ് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? അതന്നെയാണ് സമസ്തക്കാരന്റെ വിശ്വാസവും. ആ വിശ്വാസം ശിർക്കാണ് എന്ന് ലബ്ബാദാരിമിക്ക് ബോധ്യപ്പെട്ടില്ല. എന്നിട്ടോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഡോക്ടർ സാഹിബിനോട് ചോദിച്ചപ്പോ ഡോക്ടർ കൊടുത്ത മറുപടി, നാരിയത്ത് സ്വലാത്തില് ശിർക്കുണ്ട് ശിർക്കില്ല എന്നൊരു തർക്കം പുതുതായിട്ടുണ്ടായിട്ടുണ്ട്. അത് ശിർക്കാകുന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചാൽ ശിർക്കുണ്ട്, ശിർക്കല്ലാത്ത രൂപത്തിൽ വ്യാഖ്യാനിച്ചാൽ ശിർക്കുണ്ടാവില്ല. ഡോക്ടറുടെ പുതിയ തത്വം
മനസ്സിലല്ലേ? ഈ ആള് ഇയാള് ശരിക്ക് ഒരു ക്രൈസ്തവ പാതിരിയുടെ സ്ഥാനത്തേക്ക് ഉയരുക. അള്ളാഹിന്റെ ദീനില് ഒരു പുതിയ പുതിയ തത്വം ഇങ്ങനെ പറയാണ്. എന്ത് ശിർക്കുണ്ട് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച ശിർക്കുണ്ട്, ശിർക്കില്ല എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച ശിർക്കില്ല. ഇനി എന്തുകൊണ്ടാ പറയണ്ടോ, അത് അടിവാരത്ത് മനസ്സിലായിക്കോളി. ആ വ്യാഖ്യാനം അനുസരിച്ച് ലോകത്ത് ശിർക്കുണ്ടാവൂല, ലോകത്ത് ശിർക്കുണ്ടാവൂല. കേട്ടോളി എന്താ സക്കരിയ പറഞ്ഞതെന്ന്, കൊണ്ടാണ് എല്ലാ പ്രയാസങ്ങളും നീങ്ങുന്നത്, നബിയെ കൊണ്ടാണ് കെട്ടിക്കൊടുക്കൽ അഴിയുന്നത് എന്ന് പറഞ്ഞ ഒരാൾ പറയാം. റസൂലുള്ളാഹി ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്, നമ്മളെ പ്രയാസങ്ങൾ നീക്കി തരുന്നുണ്ട്, നമ്മളെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നുണ്ട് എന്നൊക്കെ വിശ്വാസത്തിലാണ് അത് പറയുന്നെങ്കിൽ അത് ശിർക്കാണ്. പക്ഷെ ഒരാൾ പറയാം, ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് പറയുന്ന കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്യുന്നു, റസൂലിനെ മദഹിച്ചതാണ്. നബിയെ കൊണ്ടാണ് പ്രയാസങ്ങൾ നീങ്ങുന്നത് എന്ന് പറഞ്ഞാൽ നബി പഠിപ്പിച്ച ജീവിത രീതി കൊണ്ടാണ്, നബി പഠിപ്പിച്ച ദുആ ദിക്റുകൾ കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ നബി പഠിപ്പിച്ച ദുആ ദിക്റുകൾ കൊണ്ടാണ് എന്ന് വിശ്വസിച്ച് അത് വിചാരിച്ചു കൊണ്ടാ ഇത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്കല്ല. അപ്പൊ ഒരാള് പിന്നെ മംഗൂസ് മൗലൂദ് അതല്ലെങ്കിൽ മൊഹ്യദ്ദീമാല ചൊല്ലാം. ആ മൊഹ്യദ്ദീമാല ഇങ്ങനെ ചൊല്ലുമ്പോ മൊഹ്യദ്ദീ ഷെയ്ഖിനെ കുറിച്ച് ഇങ്ങനെ മധു പറയുമ്പോ ഇയാൾ എന്തേ മനസ്സിലാക്കുന്നുള്ളൂ, മൊഹ്യദ്ദീ ഷെയ്ഖ് ഒരുപാട് കിതാബ് എഴുതിയിട്ടുണ്ടല്ലോ, ആ കിതാബ് വായിച്ചിട്ടാ എനിക്ക് ഹിദായത്ത് കിട്ടിയത്, അപ്പോ മൊഹ്യദ്ദീ ഷെയ്ഖിനെ കൊണ്ടാണ് എനിക്ക് ഹിദായത്ത് കിട്ടിയത് എന്നൊരാൾക്ക് എന്ത് ചെയ്യാം? നാരിയത്ത് സ്വലാത്ത് ഇപ്പൊ ജിന്നവാദി മൗലവിമാരും സമസ്ത മുസ്ലിയാക്കന്മാരും ഇരുന്ന് മംഗൂസ് മൗലൂദ് ചൊല്ലിയാൽ അപ്പൊ എന്ത് ചെയ്യണം? ഓരോരുത്തരെയും തലം ഇങ്ങനെ തൊട്ടു ചോദിക്കണം, അല്ല ഇജിപ്പൊ ഉദ്ദേശിച്ചത് എങ്ങനെ? നബിനെ അത് ശിർക്കാക്കാ ആയിക്കൊണ്ട് എനിക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? അതല്ല മധുഹായിട്ടാണോ? അപ്പൊ ഒരുത്തൻ പറയും ഞാൻ മധുഹാണ്, അപ്പൊ നജി ശിർക്കല്ല കേട്ടോ. രണ്ടാമത്തതോ, രണ്ടാമത്തോ പറയാ ഇല്ല ഞാൻ ശിർക്കാണ് ഉദ്ദേശ, പിന്നെ മധുഹല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് നബി ഇപ്പോഴും ഇടപെടും എന്നുദ്ദേശ എന്നെ ശിർക്ക. ഇങ്ങനെ ഒരു ശിർക്ക് വിധിക്കാൻ ലോകത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സാധിക്കോ? സുഹൃത്തുക്കളെ ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടോ? ഒരാളുടെ മനസ്സിൽ ഉദ്ദേശം എന്താണ് എന്ന് അയാൾ പ്രഖ്യാപിച്ചെങ്കിലേ അത് ശിർക്കാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. നേരത്തെ ഇവിടെ ഇദ്രീസ് സലായി പ്രസംഗിച്ചപ്പോ ദാത്തു അൻവാത്തിന്റെ സംഭവം പറഞ്ഞു. ഹുനൈൻ യുദ്ധത്തിന് പോകുമ്പോ സഹാബികൾ മക്കയിലെ മുശ്രിക്കുകളുള്ള സമ്പ്രദായം ഞങ്ങൾക്കും അനുവദിച്ചു തരണമെന്ന് സക്കരിയ സലാഹിയുടെ കുരുട്ട് ബുദ്ധി അള്ളാന്റെ റസൂലുണ്ടായില്ല. കാരണം എന്താ അറിയോ? സക്കരിയ സലാഹിന്റെ സ്വാർത്ഥ താല്പര്യം അള്ളാന്റെ റസൂലിനില്ല. അതുകൊണ്ട് റസൂൽ ചോദിച്ചില്ല, അല്ലടാ സക്കരിയ സലാഹിന്റെ പുതിയ തത്വപ്രകാരം ശിർക്കുണ്ട് എന്നും വ്യാഖ്യാനിക്കാം, ശിർക്കില്ല എന്നും വ്യാഖ്യാനിക്കാം. കാരണം ബന്റെ മനസ്സിൽ ഉദ്ദേശം ഉണ്ടാങ്ങിയ മതി, ബന്റെ മനസ്സിൽ ഉദ്ദേശം ഉണ്ടാവണം. ദാത്ത് അൻവാത്ത് അതിന്മെ മരത്ത് കൊളത്തി വെച്ചാൽ അത് എന്നെ യുദ്ധത്തിൽ വിജയിപ്പിക്കും എന്ന് ഇവൻ ഉദ്ദേശത്തോടു കൂടി ദാത്ത് അൻവാത്ത് ചോദിച്ചെങ്കിലേ അത് ശിർക്കാവുള്ളൂ, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ശിർക്കാവൂല. ഇതാർക്ക് മനസ്സിലായില്ല? അള്ളാൻ റസൂലിന് മനസ്സിലായില്ല, അള്ളാൻ റസൂലിനെ മനസ്സിലായില്ല. നേരത്തെ പ്രാർത്ഥനന്റെ വിഷയത്തിൽ ഇയാൾ കൊണ്ടുവന്ന പുതിയ തത്വം പോലെ നാരിയത്ത് സ്വലാത്തിനെ വ്യാഖ്യാനിക്കാൻ ന്യായീകരിക്കാൻ ഒരു പുതിയ തത്വം കൊണ്ടുവന്നു. എന്നാൽ മക്കയിലെ മുശ്രിക്കുകൾ ചെയ്യുന്ന ശിർക്കിന്റെ ലാഹിറായ പ്രവർത്തനത്തെ വിധി പറഞ്ഞുകൊണ്ടാണ് പടച്ച തമ്പുരാൻ ശിർക്ക് എന്താണ് എന്നും തൗഹീദ് എന്താണ് എന്നും പഠിപ്പിച്ചത്. അതിന് തെളിവന്നല്ലേ മക്കയിലെ മുശ്രിക്കുകൾ മരുഭൂമിയിൽ പോയി ഭൗതിക കാര്യ ചോദിച്ചത്, ഭൗതിക കാര്യം. സക്കരിയ സലായി ശിർക്കല്ല എന്ന് പറയുന്ന ന്യായം ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു. അന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിറിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ, ശിർക്കാണ് എന്ന് കൃത്യമായി പറഞ്ഞു. അപ്പോ സക്കരിയാന്റെ ദുർവ്യാഖ്യാനത്തിന് ഒരു പുതിയ അടിസ്ഥാനം ഈ അടിസ്ഥാന തത്വം പഠിച്ചോളി. കാരണം ഇനി ഈ ബേസിലായിരിക്കും വ്യാഖ്യാനം വരാം. മനസ്സിൽ ഉദ്ദേശമല്ലല്ലോ, മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ശിർക്ക് ഹുക്മ് പറയാൻ, ഒരു വിധി പറയാൻ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് സാധിക്കോ? നേരെ മറിച്ച് ഉദ്ദേശിച്ച ശിർക്ക് വരും, അതാണ് തർക്കത്തിനുള്ള കാരണം. ശിർക്കല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ അപ്പൊ മനസ്സിലാക്കാം അപ്പൊ തെറ്റില്ല എന്നാണ്. അല്ല ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്നല്ല, അത് നിങ്ങൾക്ക് ആ വരുത്തി തീർക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്. ഇനി തുടർന്നുകൊണ്ട് പറഞ്ഞു, നേരത്തെ ലബ്ബാദാരിമി പറഞ്ഞ മനസ്സിലുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചോടത്തോളം ചെല്ലുന്നതില് എന്താ പറഞ്ഞത്, കുഴപ്പമില്ല എന്നീ പറഞ്ഞോളി. ചെറുക്കല്ല പക്ഷെ തനിച്ച വിദഗ്ധാണത്. ആ അത് ലബ്ബക്ക് പറഞ്ഞു കൊടുക്ക്, അത് ലബ്ബക്ക് പറഞ്ഞു കൊടുക്ക്, അത് വിദഗ്ധാണ് എന്ന്. എന്തേ ഫോൺ ചെയ്തിട്ട് കിട്ടിയില്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ജിന്നിന്റെ സഹായം തേടിക്കോ, കരീനുകൾ തമ്മിൽ ബന്ധപ്പെടുമെന്നാണല്ലോ സക്കരിയ പറയുന്നത്. പറഞ്ഞോടുക്ക്,
കുഴപ്പമില്ല എന്നാണ് ലബ്ബ പറഞ്ഞത്. ലബ്ബക്ക് പറഞ്ഞു കൊടുക്ക് അത് തനിച്ച ബിദഅത്താണ് എന്ന്. ഒരു സലാത്ത് ഉണ്ടാക്കുക, എന്നിട്ട് ഉത്തരവട്ടം ചൊല്ലി എന്നെ കൂലി, വെള്ളിയാഴ്ച രാവിലെ ചൊല്ലി എന്നെ കൂലി, തനിച്ച ബിദഅത്താണത്. ഞാരിയത്ത് കേരളത്തിൽ ആര്യത്ത് സലാത്തിനെ വിശദീകരിച്ച് ഖുറാഫിയിൽ ഇറക്കിയതിൽ നബിക്ക് എന്താ അങ്ങനെ കയ്യൂലേ, നബി നമ്മളെ പ്രശ്നത്തിൽ ഇടപെടൂലേ, നബി ഇന്നും നമ്മളെ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ശിർക്ക് തന്നെയാണ്. ആ എന്നാ അത് ശിർക്ക് അല്ലാന്നാ ലബ്ബ പറഞ്ഞത്. ബോധ്യപ്പെടുത്തി കൊടുക്ക് ലബ്ബക്ക്, ലബ്ബക്ക് ബോധ്യപ്പെടുത്തി കൊടുക്ക് അത് ശിർക്ക് തന്നെയാണ്. സമസ്ത മുസ്ലിയാര ചോദിച്ചത് ജിന്നുവാദി പ്രവർത്തകനല്ല, സമസ്ത മുസ്ലിയാര ചോദിച്ചത് അതിൽ ശിർക്കില്ലെന്ന് മറുപടിയും കൊടുത്തു. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഇതിങ്ങനെ നടന്നപ്പോ സക്കരിയ സലാഹിന്റെ ഈ മറുപടി എങ്ങനെയോ ആലപ്പുഴക്കാരനായ സൗദി അറേബ്യയിലെ ബുറൈദിയിൽ ജോലി ചെയ്യുന്ന ഹനീഫ എന്ന് പറയുന്ന ഒരു കടുത്ത ജിന്നുവാദി പ്രവർത്തകനുണ്ട്. മൂപ്പർക്ക് രോഷം കൊണ്ടോ, മൂപ്പർക്ക് ഇത് വല്ലാതെ പൊള്ളി. മൂപ്പർ സക്കരിയാക്ക് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. ആ മറുപടി യായിബാദന്റെ വിഷയത്തിലോ ഇസ്തിയാനത്തുബിൽ ജിന്നിന്റെ വിഷയത്തിലോ ഹനീഫക്ക് കൊടുക്കാൻ സാധിച്ചില്ല. ആ മറുപടി കേട്ടോളി, ഞങ്ങൾ ഷെയ്ഖുനായാലും എന്ത് കുനായാലും ശരി, ഒരു കുഴപ്പമില്ല. സെക്കരിയ അല്ല സെക്കരിയുടെ ഉപ്പാപ്പ പറഞ്ഞാലും ശരി, ദീനിലില്ലാത്ത കാര്യം ആര് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കില്ല. സെക്കരിയ അല്ല സെക്കരിയുടെ ഉപ്പാപ്പ പറഞ്ഞാലും ശരി, ദീനിലില്ലാത്ത കാര്യം ആര് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങളുടെ വിശ്വാസം അത് ശിർക്കാണെന്ന് തന്നെയാണെന്ന് ഇന്നലെ പച്ചയായിട്ട് ഹനീഫ് മൈക്കെടുത്ത് പറഞ്ഞു. അത് ശിർക്കാണ് ശിർക്കാണ് ശിർക്കാണ്, അതിന് ഞങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ മൂപ്പര തൊട്ടടുത്താണ് ലബ്ബാദാരിമില്ലത് നാട്ടില്. ആ ലബ്ബാദാരിമിക്ക് ഒന്ന് വിളിച്ചു പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഹനീഫാക്കും കഴിഞ്ഞില്ല. മലയാള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ വന്നിട്ട് കൃത്യന വരുത്താൻ പോവാണ്. അന്നേരം ഇഫരീത്ത് ആണ്, നീ ഇഫരീത്ത്, അതിനേക്കാൾ വലിയ പിശാച് ഉണ്ടോന്ന് എനിക്കറിയില്ല. ഒന്നാം നമ്പർ പിശാചാണ്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലായ? ഞങ്ങൾക്ക് ആ വിശ്വാസം ഇല്ല. ഇബിലീസ് വീണ്ടും ആവർത്തിച്ചു. ആ ഇബിലീസ് എന്ന് വെച്ചാൽ ആരെ? നിനക്ക് അറിഞ്ഞൂട്ടോ, ശൈഖുനെയാണോ വിളിച്ചത്? അതല്ല, ആ ക്ലാസ് റൂമിൽ വന്ന ആളെയാണോ വിളിച്ചത് എന്ന് അത് മൂപ്പര് വിശദീകരിച്ചോട്ടെ, നമുക്ക് ആരായാലും കുഴപ്പമില്ല. പറയുന്നു നാരിയ സലാത്തിൽ ശിർക്ക് ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പൊ പിന്നെ ഇനി മലയാള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഷെയ്ഖുനായ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഒരു ഷെയ്ഖുനായ സപ്പോർട്ട് ചെയ്യല, പുന്നോട് അസീസിനെയും സൈനബായെയും പുറന്തള്ളിയിട്ടാണ് ഈ തൗഹീദിലേക്ക് വന്നത്, സ്വന്തം വാപ്പായ ഉമ്മായ. പിന്നെ പക്ഷെ ജിന്നിനോടുള്ള സഹായ ചോദ്യത്തിൽ മൂപ്പർക്ക് ആ വികാരം ഉണ്ടായില്ല. ഒറ്റ വാക്കൂടിയും കേട്ടോളി, പാടുകൂറാബി, പിന്നെ സക്കരിയ, പാടുകൂറാബി, പിന്നെ സക്കരിയ. അത് മൂപ്പരെ വിളിച്ചാന്ന് എനിക്ക് അറിഞ്ഞൂടട്ടോ. അത് ആരെ വിളിച്ചാലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വാദമുള്ളവർ ഖുറാഫി തന്നെ. എന്നിട്ടോ? എന്നിട്ട് ഇപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പെരുമ്പാവൂർ വെച്ച് ഹുസൈൻ സലഫി ഒരു പിന്നെ വലിയ മുഫ്തി എന്ന നിലക്ക് ഈ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കി. പക്ഷെ നിലപാട് വ്യക്തമാക്കിയപ്പോ ഒരു മുൻകൂർ ജാമ്യം എടുത്തിട്ടാ ഹുസൈൻ സലഫി പറഞ്ഞത്. ആ ഭാഗം കേട്ടോളി. മനുഷ്യന്റെ മനസ്സകം അറിയുന്ന ഒരു ശക്തി അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? يعلم خائنة العيون وما تخفي الصدور. ഓ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അല്ലേ നമ്മോട് സംസാരിക്കുന്നത്? മനുഷ്യന്റെ കണ്ണുകളുടെ വഞ്ചനാ നോട്ടങ്ങൾ ആരുമറിഞ്ഞില്ലെന്ന നിലക്ക് എന്റെ കൺപോളകൾ ഞാനൊന്ന് മാറ്റിമറിക്കുന്നത് എന്റെ റബ്ബ് അറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, നെഞ്ചകങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ അല്ല അറിയുന്നുണ്ട്. നാം വിചാരിക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് വിചാരിക്കാൻ പോകുന്നു, മനസ്സെന്ത് മന്ത്രിക്കുന്നു എന്ന് റബ്ബറിയുന്നുണ്ട്. അങ്ങനെ എല്ലാം അറിയാവുന്ന നാഥൻ, എല്ലാം കേൾക്കുന്ന നാഥൻ, അതേ സ്ഥാനമല്ലേ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ ആരോപിച്ചിരിക്കുന്നത്? ആ വിശ്വാസക്കാരാണ് അവര് നബി തങ്ങളോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരതാ നാരിയ സ്വലാത്ത് എന്ന പേരിലാണെങ്കിലും മറ്റേത് സ്വലാത്ത് എന്ന പേരിലാണെങ്കിലും അവര് സ്വലാത്തുകൾ ചൊല്ലുന്നു. ഈ വിശ്വാസത്തോടു കൂടി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് അവരുടെ ജീവിതത്തിൽ ഇക്കാര്യങ്ങളൊക്കെ നിവർത്തിച്ച് ഇടപെട്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നിലക്ക് അതേ വിഭാഗക്കാർ ചൊല്ലുന്ന നാരിയ സ്വലാത്ത് ഉണ്ടല്ലോ. അത് ഈ വിഭാഗക്കാർ ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്ത്. ഏത് വിഭാഗക്കാര്? ഏത് വിഭാഗക്കാര്? സമസ്തക്കാര് ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്ത്, അതാണ് മുൻകൂർ ജാമ്യം. ഈ വിഭാഗക്കാര് ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്ത് അഥവാ നാരിയത്ത് സ്വലാത്ത് സമസ്തക്കാരൻ ചൊല്ലിയാൽ ശിർക്ക്, എന്നാൽ ജിന്നുവാദി ചൊല്ലിയാൽ അത് തൗഹീദ്. ഏതുപോലെ? യാ ഇബാദല്ലാഹ് അഗീതൂനീ,
എന്നെ സമസ്തക്കാരൻ ചൊല്ലിയിട്ട് ബദരീങ്ങളെയോ മൊയ്യദീശകിനെയോ ഉദ്ദേശിച്ചാൽ അത് ശിർക്ക്. ജിന്നിനെയോ മലക്കിനെയോ ഉദ്ദേശിച്ച് ജിന്നുവാദി ചൊല്ലിയാൽ അത് തൗഹീദ്. അതാണ് മുൻകൂർ ജാമ്യം. ഈ വിഭാഗക്കാർ ചൊല്ലുന്ന നമ്മളിത് ഹുസൈൻ സലഫി ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അതെടുത്ത് കാണിച്ച അപ്പടുത്ത ജിന്നുവാദി മോലേ പറയും ഹുസൈൻ സലഫി പറഞ്ഞ എന്താ ഈ വിഭാഗക്കാർ ചെല്ലുന്നത് ശിർക്കാണ്. അതിലാർക്കാ സംശയം? അതിലാർക്കാ സംശയം? അതില് മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ടാ ഹുസൈൻ സലഫി പറഞ്ഞത് അടുത്ത പരിപാടിയിൽ തൗഹീദിനോട്. ആ പ്രതിബദ്ധത നിങ്ങൾക്ക് ഇല്ലാന്ന് ഞങ്ങൾക്ക് അറിയാം, എന്നാലും ചോദിക്കട്ടെ. ഈ സമുദായത്തോട് നിങ്ങൾക്ക് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ നാരിയത്ത് സലാത്ത് സമസ്തക്കാരൻ ചൊല്ലിയാൽ ശിർക്കും സമസ്തക്കാരനല്ലാത്ത ജിന്നുവാദി ചൊല്ലിയാൽ അത് തൗഹീദും ആകുന്നതിലെ മറിമായം അതൊന്ന് പറഞ്ഞു തരണം ഉസ്താദേ, അതൊന്ന് പറഞ്ഞു തരണം. താങ്കൾ താങ്കളോടുള്ള ബഹുമാനം സർവസ്വവും അംഗീകരിച്ചും മനസ്സിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ടും ഈ ഇരട്ടത്താപ്പ് കേരളത്തിൽ എത്ര കാലം നിങ്ങൾക്ക് നടക്കും? ഇസ്തിആനത്തുൽ ജിന്നിന്റെ വിഷയത്തിൽ സക്കരിയ ന്യായീകരിച്ച് ഇപ്പോഴും നിങ്ങൾ ഒഴിഞ്ഞു മാറി നടക്കുന്നു, തടി തപ്പി നടക്കുന്നു. സമസ്തക്കാര് ആയത്ത് ദുർവ്യാഖ്യാനിച്ചാൽ അതെടുത്ത് പറഞ്ഞുകൊണ്ട് ആയത്ത് ദുർവ്യാഖ്യാനിക്കുന്നു എന്ന് പറഞ്ഞ് സമസ്തക്കാരന്റെ മേൽ കുതിര കയറുന്ന എന്റെ ഉസ്താദിന് ഫൈസൽ മുസ്ലിയാർ നടത്തിയ ആയത്ത് ദുർവ്യാഖ്യാനം അത് അംഗീകരിക്കേണ്ട ഗതികേട് വന്നു. കാലഘട്ടത്തിന്റെ ഗതികേട്, കാലഘട്ടത്തിന്റെ പരീക്ഷണം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ പറ്റും? ശിർക്ക് തന്നെ, അതിൽ യാതൊരു സംശയവും ഒരൊറ്റ മുജാഹിദിനും ഇല്ല. ആരും അതിന് വസ്വാസ് ഉണ്ടാക്കണ്ട, ആരും അതിന് വസ്വാസ് ഉണ്ടാക്കണ്ട. ആരാ വസ്വാസ് ഉണ്ടാക്കിയത്? ആരാ വസ്വാസ് ഉണ്ടാക്കിയത്? മുജാഹിദുകളല്ല, ജിന്നുവാദി പണ്ഡിതന്മാർ. ഈ പരിപാടി നടക്കുമ്പോ സ്വന്തം ആ പരിപാടിയിൽ പങ്കെടുത്ത് ഹുസൈൻ സലഫിക്ക് മുമ്പ് പ്രസംഗിക്കേണ്ടുന്ന ലബ്ബാദാരിമി. എന്തിനാ ലബ്ബാദാരിമിനെ അതിന് പെട്ടിയത്? എന്തിനാ ലബ്ബാദാരിമേനെ വെട്ടിയത്? ബോധ്യപ്പെടുത്തി കൊടുക്കല്ലേ വേണ്ടത് പരിപാടിക്ക് വിളിച്ചിട്ട്? എന്നിട്ട് ലബ്ബനെ കൊണ്ട് തിരുത്തിപ്പിക്കല്ലേ വേണ്ടത്? എന്താ അതിനുള്ള തന്റെ ഇടം ഈ ജിന്നുവാദികൾക്ക് ഉണ്ടാകാതിരുന്നത്? ജിന്നുവാദി എന്ന് വിളിക്കണത് നിങ്ങൾക്ക് വലിയ പ്രയാസാണ് അല്ലേ? നിങ്ങളെ ബാലുശ്ശേരിക്കാരനല്ലേ മഞ്ചേരി വെച്ച് പറഞ്ഞത് എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടെ നമുക്കൊരു പ്രശ്നമല്ല, അത് അംഗീകരിച്ചോളി. ജിന്നുകൾക്ക് വേണ്ടി വാദിക്കുന്നവരെ ജിന്നുവാദികൾ എന്ന്, മടവൂരികളെ കുറിച്ച് മടവൂരികൾ എന്ന് നിങ്ങൾ വിളിക്കുന്നുവെങ്കിൽ ആ തെളിവ് മതി, ആ തത്വം മതി ഞങ്ങൾക്ക്. ബാക്കി ഒന്നും കേട്ടോളി. മുജാഹിദിനും ഒരു മുജാഹിദിനും ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമല്ല, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമല്ല. ഒരു മുജാഹിദിനും അതിൽ അഭിപ്രായ വ്യത്യാസമല്ല, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമല്ല. അത് ഞങ്ങൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്, മുജാഹിദുകൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമല്ല. ജിന്നുവാദികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? അതാ പറയേണ്ടത്. ചെല്ലുന്ന അവരുടെ ഈ വിശ്വാസം ആ നിലക്ക് തന്നെ അത് ശിർക്കായ വിശ്വാസവും ശിർക്കായ രൂപത്തിലുള്ള പ്രവർത്തനവും തന്നെയാണ് സഹോദരങ്ങളെ. അപ്പോ അപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ ആ നിലക്കുള്ള വിശ്വാസങ്ങൾ സ്വഹാബത്ത് എന്താണോ പഠിപ്പിച്ചത്, നബിതങ്ങൾ എന്താണോ തന്നെ കുറിച്ച് പഠിപ്പിച്ചത്, അതിൽ ഒതുങ്ങിരുന്നവരാണ് മഹാന്മാരായ സ്വഹാബത്ത്. ആ മാർഗത്തിലൂടെയാണ് മുജാഹിദ് പ്രസ്ഥാനം പോകുന്നത്. അതുകൊണ്ടാണ് നാരിയത്ത് സലാത്തിൽ ശിർക്കുണ്ടെന്ന് പറയുന്നത്. അല്ലാഹുവിന് കൊടുക്കേണ്ട വിശേഷണമാണ് റസൂലിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ വിഷയം മനസ്സിലാക്കണം. ഒരൊറ്റ ഒന്നും കൂടി കേൾപ്പിച്ച് എൻ്റെ സമയം അത് വൈകിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. വിഷയം കൃത്യമായി ജനങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രദേശത്തുള്ള ആളുകൾ സക്കരിയ സലാഹി ആറ് നോമ്പിന്റെ ദിവസങ്ങളിൽ ഏത്തിക്കാഫിന് പകരം നടത്തിക്കാഫ് നടത്തിയ പ്രദേശമാണ് ഈ പ്രദേശം. അതുകൊണ്ട് എന്താണ് ജിന്നുവാദിയുടെ വാദമെന്ന് ഈ പ്രദേശത്തെ ആളുകൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് സ്വല്പം ദീർഘിപ്പിച്ചത്. ഇനി ജെ യു സി ഫൈസൽ മുസ്ലിയാരുടെ വാദം കൂടി കേട്ടുകൊണ്ട് എന്റെ വിഷയാവതരണം ഞാൻ അവസാനിപ്പിക്കാം. ചോദ്യം ക്ലിയർ ആകുന്നില്ല. ഏതായാലും വളരെ എയർഫോൺ വെച്ചുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടപ്പോ ചോദ്യം നാരിയത്ത് സലാത്തിനെ കുറിച്ച് ലബ്ബാദാരിമി ശിർക്കില്ല എന്ന് പറഞ്ഞുവല്ലോ, എനിക്കത് ബോധ്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞുവല്ലോ. സക്കരിയ സലാഹി അത് ശിർക്കുണ്ട് എന്ന രീതിയിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം, ശിർക്കില്ല എന്ന രീതിയിൽ അങ്ങനെയും വ്യാഖ്യാനിക്കാം. എന്താണ് അതിന്റെ വിശദീകരണം എന്നാണ്? സക്കരിയ സലാഹി പറഞ്ഞതാണ് ശരി, അത് തന്നെയാണ് ലബ്ബാദാരിമിയും പറഞ്ഞത്. ഉണ്ടോ, സക്കരിയ സലാഹി പറഞ്ഞതാണ് ശരി, അത് തന്നെയാണ് ലബ്ബാദാരിമിയും പറഞ്ഞത്. ഇതുകൊണ്ടാണ് മൂപ്പര് ജെ യു സി എന്ന് നമ്മൾ പേരിട്ടത്. ജിന്ന ഉലമ കോർഡിനേറ്റർ
ജയിലേ എന്തഭിപ്രായം ഉണ്ടെങ്കിലും ഈ കൂട്ടത്തിൽപ്പെട്ട ജിന്നു മൗലവിയാണോ ഓലക്കെങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് മൂപ്പരിങ്ങനെ കൊണ്ടുപോകും, അതാണ് ഫൈസൽ മുസ്ലിയാർ. അതുകൊണ്ട് സഹോദരങ്ങളെ, മുജാഹിദുകളുടെ കർത്തവ്യം അത് ഭാരിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. നേരത്തെ ഇവിടെ പറഞ്ഞുവല്ലോ, കാരണവന്മാരായ ആളുകൾ അവരുടെ വാർദ്ധക്യത്തിന് തളർച്ച ബാധിച്ചിട്ടില്ല എന്ന്. കാരണവന്മാരെ തളർച്ച ബാധിക്കാൻ പാടില്ല, യുവാക്കളെ തളർച്ച ബാധിക്കാൻ പാടില്ല. അപകടകരമായ അവസ്ഥയിലൂടെയാണ് കേരളത്തിലെ പ്രബോധന രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൗഹീദിന് വേണ്ടിയുള്ള പ്രയത്നം, ശിർക്കിനെതിരെയുള്ള പോരാട്ടം അതിശക്തമായി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.